ഹായ്, ഇന്ന് നമുക്ക് ഒരു മുതിര കൊണ്ടുള്ള സ്പെഷ്യൽ കറി ഉണ്ടാക്കി നോക്കാം. അതിന് വേണ്ടി ഞാൻ എടുത്തു വെച്ചിരിക്കുന്നത് 1 കപ്പ് നാളികേരം ചിരകിയത്, പിന്നെ ഒരു 1/4 കപ്പോളം മുതിര, പിന്നെ ഉപ്പ്, അതിന് വേണ്ട പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു 1/4 ടീസ്പൂണ് ജീരകം, പിന്നെ ഒരു ചെറിയ കായ അതിൽ അരിഞ്ഞിടാനുള്ളതാണ്, പിന്നെ വറുത്തിടാനുള്ള ചേരുവകളായിട്ടുള്ള 2 മുളക് നുറുക്കി വെച്ചിരിക്കുന്നത്, പിന്നെ കരിവേപ്പിൻ്റെ ഇല, ഉള്ളി, പിന്നെ ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടിയും, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും, പിന്നെ വെളിച്ചെണ്ണ. ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് ഒരു മുതിര കൊണ്ട് ഒരു സ്പെഷ്യൽ കറി ഉണ്ടാക്കാം. ഞാനതിന് വേണ്ടി മുതിര ഒന്ന് വറുത്തെടുക്കട്ടെ. അതിനുവേണ്ടി ചീനച്ചട്ടി ചൂടായതിലേക്ക് കുറച്ച് മുതിര എടുത്ത് വെച്ച മുതിര ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നമുക്ക് ഒരു ബ്രൗൺ കളർ വരെ വറുത്തെടുക്കാം. അപ്പം നമ്മുടെ മുതിര നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇന്ന് കണ്ടോ, ഈ പാകമാണത്. ഇങ്ങനെ ബ്രൗൺ കളറാവണ വരെ വറുത്തെടുക്കണം. എന്നാലാണ് ഇതിൻ്റെ ഉള്ളിലത്തെ പരിപ്പിന് ഒരു വറവിൻ്റെ ഒരു ടേസ്റ്റ് വരുള്ളൂ. ഈ വറുത്തെടുക്കണതിലാണ് കറിയുടെ കാര്യം. ഇനി നമുക്കിതിൻ്റെ തൊലി കളഞ്ഞ് പരിപ്പ് മാത്രം ഇങ്ങോട്ട് എടുക്കാം. അതിനുവേണ്ടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിക്കാം. മുതിര വറുത്ത് വെച്ച് ആറുന്ന നേരം കൊണ്ട് നമുക്ക് നാളികേരവും ജീരകവും അരച്ചെടുക്കാം. ജീരകം ഇട്ട് നമുക്ക് ഇതിൻ്റെ അരയ്ക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അരച്ചെടുക്കാം. ആ നേരം കൊണ്ട് അവിടെ മുതിര വറുത്തത് ചൂടാറും. അപ്പം അരച്ച് വെച്ചിട്ടുണ്ട്. ഈ പരുവത്തിനാണ് അരച്ചെടുക്കേണ്ടത്. കണ്ട, ഒരുവിധം നന്നായി അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പാകം ചെയ്യുമ്പോൾ കാണാം. നമ്മൾ അടിച്ചെടുത്ത മിക്സിയിലിട്ട് മുതിര അടിച്ച് തൊണ്ട് കളയാനായിട്ട് ഇട്ടത് ഈ പരുവത്തിനാണ് അടിച്ചെടുക്കേണ്ടത്. ഇനി നമുക്കൊരു പ്ലേറ്റിലോ അല്ലെങ്കിൽ മുറത്തിലോ ഇട്ടത് ചേറ്റി ഇതിൻ്റെ പരിപ്പെടുക്കാം. ഇപ്പം നമ്മൾ അത് മിക്സിയിൽ ഒന്നടിച്ച് നമ്മളിങ്ങനെ എടുത്ത് പ്ലേറ്റിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. മുറയില്ലാത്തവർ പ്ലേറ്റിൽ ചെയ്യുക, മുറ ഉള്ളവരാണെങ്കിൽ മുറത്തിൽ ചെയ്യുക. എന്നിട്ട് ഇതൊന്നും നമുക്കിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ഉമ്മി ഇങ്ങനെ പുറത്തേക്ക് ചാടിപ്പൊക്കോളും. നമുക്ക് അതിൻ്റെ പരിപ്പെടുത്ത് വെള്ളത്തിൽ കുതിർത്താടാം. ഇപ്പോൾ ഇതിൻ്റെ പൊടിയൊക്കെ പോയി ഈ പരിപ്പ് മാത്രമായിട്ട് അതിൽ കുറച്ചൊക്കെ ഉടയാണ്ട് കിടക്കേണ്ടത് നമ്മൾ അരയ്ക്കുമ്പോൾ ചേർന്ന് പോയിക്കോളും. ഇനി ഇതിൽ തന്നെ നമുക്ക് വേറൊരു പ്ലേറ്റ് എടുക്കാൻ നിൽക്കണ്ട. നമ്മളിങ്ങനെ ഒരു പ്ലേറ്റിൽ ഇങ്ങനെ കളഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ തന്നെ നമുക്ക് കണ്ട ഇത് ഇപ്പോൾ വൃത്തിയാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ തന്നെ നമുക്ക് വെള്ളം ഒഴിച്ചിടാം. ഒരു 10 മിനിറ്റ് കുതിർന്ന് കഴിഞ്ഞാൽ നമുക്കിത് മിക്സിയിൽ അരയ്ക്കാം. ഇപ്പം നമ്മൾ ആ പരിപ്പ് കഴുകിയെടുത്ത് മിക്സിയിലിട്ട് അരച്ചരപ്പ് ഒരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേ പരുവത്തിന് നമ്മൾ നന്നായിട്ട് അരയണ രീതിയിൽ അരച്ചെടുക്കുക. ചെറിയൊരു തരിതരിപ്പുണ്ടായാലും കുഴപ്പമൊന്നുമില്ല. ഒരു 10 മിനിറ്റ് വെള്ളത്തിലിടേണ്ട നേരെ കിടക്കണ്ടു കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുറച്ച് നല്ല കട്ടി വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ച് വെള്ളം ഉപയോഗിക്കാം. ആദ്യം കുറച്ച് കട്ടി, കുറച്ച് വെള്ളം വളരെ കുറവ് ഈ മിക്സിയും കൂടെ കഴുകി ഒഴിച്ചിട്ടുള്ള വെള്ളം ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ആ നേരത്തെ അരിഞ്ഞ് വെച്ച കായ നമ്മൾ ഇതേപോലെയുള്ള കഷ്ണങ്ങളാക്കി അരിഞ്ഞിട്ടുണ്ട്. അത് വെറുതെ ഒന്ന് ഈ കായോ അല്ലെങ്കിൽ അമരക്കായ ഉണ്ടെങ്കിൽ അമരക്കായ ഏതെങ്കിലും ഒന്ന് ഒരു 4-5 കഷ്ണമാക്കി നുറുക്കിയിട്ട് കൊടുത്താൽ മതി. ഒരു ഇടയ്ക്കൊന്ന് കടിക്കാൻ വേണ്ടിയിട്ടുണ്ടാവാൻ വേണ്ടിയിട്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണു. പിന്നെ മുളകും മഞ്ഞളും എടുത്ത് വെച്ചത് ഇട്ട് കൊടുക്കണു. ഈ മുതിര കുതിർത്തുന്നതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ മുളക് പൊടി ഇടുന്നതിന് പകരം മുഴുവൻ മുളക് ഇട്ട് കുതിർത്തുകയും ചെയ്യാം, മുതിരയുടെ ഒപ്പം അരച്ചെടുക്കുകയും ചെയ്യാം. അങ്ങനെയും ചെയ്യണവരുണ്ട്. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മൾക്ക് ഇനി ഇത് കുറച്ച് നേരം തിളച്ച് നന്നായിട്ട് വേവട്ടെ, എന്നിട്ട് കാണാം. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കാതെ നോക്കണം. വെള്ളം കുറവാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇത് ഈ കായ ചെറുതാക്കി നുറുക്കിയിട്ട് ഇതൊന്ന് വെന്ത് വരുന്ന വരെ ഇതൊന്ന് കിടന്ന് ഇളക്കട്ടെ. അതിന് ശേഷം നമുക്ക് അരപ്പ് കൂട്ടാം. ഇപ്പോൾ നമ്മുടെ മുതിര പരിപ്പ് അരച്ചിട്ടത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലുള്ള കായ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് അരവ് കൂട്ടാൻ പോവാണ്. അരവ് കൂട്ടി നമുക്ക് നന്നായിട്ട് ഇത് യോജിപ്പിക്കാം. ഇനി ഈ മിക്സിയുടെ ജാറ് കഴുകിയിട്ടുള്ള വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമാക്കി നമുക്ക് തിളപ്പിക്കാൻ വയ്ക്കാം. ഒന്ന് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വറുത്തിടാൻ നോക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഇറക്കി വെക്കാൻ പോവാണ്. ഇനി ചട്ടിയിലിരുന്ന് ഒന്നും കൂടെ നന്നായിട്ട് ഇങ്ങനെ ഇത്തിരി നേരം തിളച്ചിരുന്നോളും. ഇനി നമ്മൾ വറുത്തിടാണെന്ന് നോക്കാം. അതിലേക്ക് വെള്ളം ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മൾ അതനുസരിച്ച് ചേർക്കുക. അതിപ്പോൾ ഇത്രയ്ക്കും കട്ടിയാണുള്ളത്. ഇനി ഇതിനേലും കൂടുതൽ വെള്ളം വേണം, ഇത്ര കട്ടി വേണ്ടാന്നുള്ളൊരു തിളച്ച വെള്ളം ഒഴിച്ച് ഒന്നും കൂടെ മിക്സ് ചെയ്ത് എടുക്കുക കേട്ടോ. ഇനി നമ്മളിത് വറുത്തിടാൻ പോവാണ്. ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ് വറുത്തിടാനുള്ളത്. ഇനി നമ്മൾ എടുത്ത് വെച്ച വറുത്തിടാനുള്ള എല്ലാ സാധനങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നല്ല ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് വറക്കാൻ നോക്കാം. അപ്പോൾ നമ്മളുടെ ഉള്ളി മുളകും കരിവേപ്പിൻ്റെ ഇലയും കൂടെ നന്നായി വറുത്തായിട്ട് ഇതേ കളറിലാവുമ്പോൾ നമുക്ക് ഇത് കറിയിലേക്ക് കൊട്ടി കൊടുക്കാം.
ഇപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇത് മുതിര പരിപ്പ് കറിയാണ്. ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിപ്പോൾ പച്ചക്കറി അരിയണ നേരം കൊണ്ട് മുതിര വറുത്ത് പൊടിച്ച് പരിപ്പെടുത്ത് അരച്ചെടുക്കണമെന്നേ ഉള്ളൂ. അത്ര സമയമാണ് വരുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.